ക്രിസ്ത്യൻ മുരിങ്ങയാണ്, മുരിങ്ങയുടെ പൂവാണ് തോരൻ വെക്കുന്നത്. മുരിങ്ങയാണ് ഞാൻ പറിക്കുന്നതായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് തോരൻ വെക്കുന്നതിന് ഇങ്ങനെ അടർത്തിയെടുക്കണം. അടർത്തിയെടുത്തിട്ട് ഇതങ്ങ് കളയണം. അടുത്ത് നമ്മൾ വെള്ളത്തിനകത്ത് ശകലം നേരം നിന്നിട്ട് അതിൻ്റെ അഴുക്ക് വല്ലതും ഉണ്ടെങ്കിൽ പോകാനായിട്ട് അരിയണത്. അഗസ്ത്യഞ്ചീരയുടെ പൂവാണ്. ഞാൻ അരിയാനിട്ടെടുക്കുകയാണ്, തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ അരിയണം. മുരിങ്ങയില, മുരിങ്ങയുടെ പൂവാണിത്. ഇത് അരിഞ്ഞ് അത്രയും പൂവ് അരിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ. വെച്ച് കടുകിട്ട് ചെറിയ സവോളയാണ്. പൂവിൻ്റെ അനുസരിച്ചാണ് നമ്മൾ സവോള എടുക്കുന്നത്. പൂ ശകലം ഉള്ളതുകൊണ്ട് ഒരു 3 പച്ചമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. 3 പച്ചമുളകും ഒരു 3 കഷ്ണം വെളുത്തുള്ളിയും കൂടാണിത്. വെളുത്തുള്ളി ചതച്ചത്. പൂ അരിഞ്ഞതിടുക. സവോളയും പച്ചമുളകും പകുതി വാടി കഴിയുമ്പം വെളുത്തുള്ളി വാടി കഴിഞ്ഞപ്പോൾ പൂ ഇടുക. ഇതിൻ്റെ നിറം മാറും, ഒരു വയലറ്റ് കളർ പോലെയാണ്. ഇത് ആവി കയറി കഴിഞ്ഞപ്പം കണ്ടോ ഇത് നിറം മാറി. ഇത് വയലറ്റ് കളറായി. എല്ലാം കുടിച്ച് വയലറ്റ് കളർ. ഇനി നമുക്ക് ചിലപ്പോൾ ശകലം ഉപ്പില്ല കണക്കിന്. ഒരു മുറിയുടെ പകുതിയാണ് തേങ്ങ തിരുമ്മിയതാണിത്. തേങ്ങ ഒരു മുറിയുടെ പകുതി തേങ്ങയാണ്. പൂവ് ശകലം ഉള്ളതുകൊണ്ട് തേങ്ങ കുറച്ചെടുത്താൽ മതി. പൂവിൻ്റെ അടുത്ത് ചേരുവകളെല്ലാം ചേർത്താൽ മതി. പൊടി പാകത്തിന്. കുരുമുളക് പൊടി കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് പരിപ്പോ ചെറുപയറോ എന്നെങ്കിലും ഇട്ട് തോരൻ വെക്കാനും നല്ലതാണ്. ഒരു മുട്ട പൊട്ടിച്ച് ഇതിലൊഴിച്ചാലും നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. ഇതിപ്പം ഞാൻ പൂ തന്നെയാണ് വെക്കുന്നത്. ഒന്നുകൂടെ ആദ്യം ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മുരിങ്ങയാണിത്. ഇതിൻ്റെ ഇലയും തോരൻ വെക്കണം. ഞാൻ പക്ഷേ പൂവാണ്. ഞങ്ങൾക്കിവിടെ ഇല്ല, അവിടെ അടുത്ത വീട്ടിൽ ഞാൻ പറിച്ചുകൊണ്ട് വന്നാണ്. ഞങ്ങൾക്ക് ഇതിന് മുരിങ്ങയാണ്. അതങ്ങനെ എല്ലാവർക്കൊന്നും ചോറ് പിടിച്ച് കിട്ടുന്ന മുരിങ്ങയല്ല. നിറം മാറി വരില്ല. ഇപ്പം ഉണ്ടോ നോക്കട്ടെ. ടേസ്റ്റാണ്. കുരുമുളക് പൊടി ഇട്ടപ്പോൾ ശകലം മാറി. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതാണ്. ഔഷധ ഗുണമുള്ളൊരു മുരിങ്ങയാണ്. ഇതിൻ്റെ ഇലയും തോരൻ വെക്കാം, പൂവും തോരൻ വെക്കാം. നല്ല ടേസ്റ്റുമാണ്.
ആണോ ഇച്ചിരി കൂട്ടിക്കോ. ശകലം കൂട്ടി നോക്കിയോ. കൊള്ളാം. ഞാനും കൊച്ചുമോനും കൂടി ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.